സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പൊന്നുമോന്റെ ജനാസയുമായി ജന്നത്തുൽ ബഖീഇൽ ചെല്ലുന്നു. വേദനയോടെയാണ് ചെല്ലുന്നത്. കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആ പൊന്നുമോന്റെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുകയാണ്. സ്വഹാബാക്കളായ സ്വഹാബാക്കളുടെയും കണ്ണിലൂടെ കണ്ണുനീർ വരുന്നുണ്ട്. മുത്തുനബിയുടെ കണ്ണിലൂടെയും കണ്ണുനീറുകൾ ഒഴുകുന്നുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പൊന്നുമോന്റെ ജനാസ എടുത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നു. ഏതൊരു ബാപ്പക്കാണ് സഹിക്കാൻ കഴിയുക? മക്കൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഈ സദസ്സിൽ എന്റെ പ്രഭാഷണം ശ്രവിക്കുന്നുണ്ടാവാം. അല്ലാഹുവേ, ആ മക്കളെല്ലാം നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന മക്കളായി അവർക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. ആ പരിശുദ്ധമായ ജനാസ ഖബറിലേക്ക് എടുത്തു വെച്ചിട്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊന്നുമോനോട് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. മോനെ ഇബ്രാഹീമേ, ഇദാ ജാഅകൽ മലകാനിൽ കരീമാനിൽ ഹായിലാനി ബിമുൻകരിൻ വനകീർ അലൈഹിമസ്സലാം. മോനെ, നിന്റെ ഖബറിന്റെ അകത്തളങ്ങളിലേക്ക് അല്പസമയം കൊണ്ട് രണ്ട് മലക്കുകൾ വരുമല്ലോ. ഇദാ ജാഅകൽ മലകാനിൽ കരീമാനി ഹായിലാനി ബിമുൻകരിൻ വനകീർ. ആ രണ്ട് മലക്കുകൾ വന്ന് നിന്നോട് ചോദിക്കും, മോനെ, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്? വമൻ നബിയുക, നിന്റെ നബി ആരാണെന്ന് ചോദിക്കും. മോനെ, അങ്ങനെ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നീ മറുപടി പറയണേ, അല്ലാഹു റബ്ബി വ മുഹമ്മദുർ റസൂലുള്ളാഹി അബീ. അല്ലാഹുവാണ് എന്റെ റബ്ബ് എന്ന് നീ മറുപടി പറയണേ മോനെ. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ആ പ്രിയപ്പെട്ട ബാപ്പയാണ് എന്റെ നബി എന്ന് നീ മറുപടി പറയണേ മോനെ എന്ന് മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മകനോട് വർത്തമാനങ്ങൾ പറയുകയാണ്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനത് കേട്ടപ്പോൾ അറിയാതെ കരഞ്ഞുപോയി. എന്റെ കണ്ണിലൂടെ കണ്ണുനീറുകൾ നിർഗളിക്കാൻ തുടങ്ങി. ആ പൊന്നുമോനായ കുഞ്ഞുമോനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനെ ഖബറിൽ വെച്ചിട്ട് നിന്റെ നബി ആരാണെന്ന് ചോദിക്കുമ്പോ എന്റെ ഉപ്പയാണ് എന്റെ നബി എന്ന് നീ മറുപടി പറയണമെന്ന് മുത്തു റസൂലുള്ള പറയുമ്പോ എന്റെ കണ്ണിലൂടെ കണ്ണുനീറുകൾ വന്നുപോയി. ആരുമില്ലാത്ത ഖബറിൽ ഞാൻ ഒറ്റക്ക് കഴിയുമ്പോ എന്റെ മലക്കുകൾ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിന്റെ നബി ആരാണെന്ന് ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി പറയാനാണ്? ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞുമോന് എന്റെ ഉപ്പയാണ് എന്റെ നബി എന്ന് പറയാം, ഞാൻ എന്ത് മറുപടിയാണ് പറയുക എന്ന് പറഞ്ഞ് സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടി കരയുകയാണ്. സാധുക്കളായ നമ്മൾ എന്ത് പറയാനാണ്? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പറയാം, എന്റെ തൊട്ടടുത്ത് ചാരത്ത് കിടക്കുന്ന എന്റെ മുത്തായ തങ്ങളാണ് എന്റെ നേതാവ്, എന്റെ നബി എന്ന് പറയാം. ആരുമില്ലാത്ത ഖബറിൽ ഞാനും നിങ്ങളും ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഞങ്ങളോട് വന്നിട്ട് നമ്മോട് വന്നിട്ട് നിന്റെ നബി ആരാണെന്ന് ചോദിക്കുമ്പോ തെറ്റ് ചെയ്ത ഈ ചുണ്ടുകൊണ്ട്, ദോഷങ്ങൾ പറഞ്ഞ ചുണ്ടുകൊണ്ട്, ഗൈബത്തുകളും നമീമത്തും ഫസാദും പറഞ്ഞ ഈ ചുണ്ടുകൊണ്ട്, ഈ ശരീരങ്ങള് ഹറാമുകൾ കണ്ട് കിടന്നുറങ്ങിയ ഈ ശരീരങ്ങള് എന്തു പറയാനാണ്? അല്ലാഹുവേ, ഞങ്ങൾ മഹാന്മാരെ ഓർക്കുന്നത്, കുഞ്ഞുമോൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് ഞങ്ങളെ ഖബർ രക്ഷപ്പെടാനാണ്. ആരുമില്ലാത്ത ഖബറില് ആ മുത്തായ തങ്ങളെ കാണിച്ചിട്ട് ചോദിക്കുമ്പോ മുത്തായ തങ്ങളെ തിരിച്ചറിഞ്ഞ് മറുപടി പറയാനാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ ഖബർ ജീവിതം സയ്യിദുനാ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്ന കുഞ്ഞുമോന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സ്വർഗ്ഗത്തിന്റെ വീടാക്കി തരട്ടെ. ഒറ്റക്ക് കിടക്കുന്ന ആ ഖബർ, ആരുമില്ലാത്ത ഖബർ, ഏകനായി നമ്മൾ കിടക്കുന്ന ഖബർ, എത്ര കാലം കഴിയേണ്ട ഖബറാണ്. ആ ഖബറിൽ നമുക്ക് രക്ഷ കിട്ടണം. അതിന് നമുക്കുള്ള വഴികളാണ് ഇങ്ങനെയുള്ള മഹാന്മാരെ കുറിച്ച് പറയൽ, അവരെ ഓർക്കൽ, അവരുടെ സഹായം ആ ഖബറിൽ നമുക്കുണ്ടാകും. അള്ളാഹു ഉണ്ടാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആത്മാർത്ഥമായി ആമീൻ പറയണേ. ഈ സദസ്സിൽ ദുആ ചെയ്യുമ്പോ ആരുടെ ആമീനാണ് സ്വീകരിക്കുക എന്നറിയില്ല. ഇന്നലെയും നമ്മൾ ദുആ ചെയ്തു. ഒരു പാവപ്പെട്ട ഒരു സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, കരിപ്പൂരിൽ നിന്നാണ് ആ സഹോദരി വിളിച്ചത്. വല്ലാത്ത വിഷമത്തിലാണ്, ബ്ലീഡിങ് സംഭവിച്ചിരിക്കുകയാണ്. ആ സഹോദരിയുമായി ബന്ധപ്പെട്ട ഏതോ ഒരു സഹോദരിക്ക് ബക്കറ്റ് കണക്കെയാണ് അതേ ബ്ലീഡിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ശക്തമായ പ്രയാസമാണ്. കുറെ ദിവസമായി പ്രയാസത്തിലായിരുന്നു. ഇന്ന് വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, ആ സഹോദരിക്ക് നല്ല ശമനമുണ്ട്, വലിയ റാഹത്തുണ്ട്. പരിശുദ്ധമായ ഈ മദനീയം പരിപാടിയിൽ വെച്ച് നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചപ്പോ ദുആ പറയുന്നവരിൽ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. സാധുവായ എന്റെ ദുആഇന്റെ പവറല്ല, ആമീൻ പറയുന്നു നിങ്ങളുടെ പവറാണ്. എത്രയോ നല്ല നല്ല മുഅ്മിനീങ്ങൾ സ്വലാത്ത് ചൊല്ലുന്ന, എത്ര വയസ്സായ വൃദ്ധന്മാരായ നല്ല വയസ്സുള്ള എത്ര ഉമ്മമാരാണ് നമ്മുടെ സദസ്സിൽ ആമീൻ പറയുന്നത്. എത്രയാളാ വിളിച്ചു പറയണത്, വയസ്സായ എന്റെ ഉമ്മ പരിപാടി കേൾക്കുകയാണ് ഉസ്താദേ. അവരൊക്കെ എത്ര നല്ല മുത്തു മുഅ്മിനീങ്ങളായിരിക്കും. ദോഷങ്ങൾ ചെയ്യാത്ത ഉമ്മമാരാണ്. എല്ലാ നിസ്കാരവും 5 വക്ത് നിസ്കാരവും കൃത്യമായി നിസ്കരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, സ്വലാത്ത് ചൊല്ലുന്ന, ഒരുപാട് മക്കൾക്ക് ജന്മം നൽകിയ നല്ല വൃദ്ധരായ ഉമ്മമാർ അവരുള്ളത് കൊണ്ടായി ദുനിയാവിനെ നിലനിൽക്കണത്. അല്ലെങ്കിൽ എപ്പോഴോ കൊറോണ പിടിച്ച് എല്ലാവരും പറ്റ ലോകത്തോട് തന്നെ വിട പറഞ്ഞു പോയിട്ടുണ്ടാവും. ആ നല്ല മനുഷ്യന്മാരുള്ളത് കൊണ്ട് അള്ളാഹു ദുനിയാവിനെ ഇങ്ങനെ നിലനിർത്തുകയാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ ഉമ്മമാരുടെ ദുആഇന് അള്ളാഹു ഇജാബത്ത് നൽകുകയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ എന്തെല്ലാം നിന്നോട് ചോദിക്കുന്നു, ആമീൻ പറയുന്ന നല്ലവരായ ഒരുപാട് ഉമ്മമാരുടെ, നല്ലവരായ മുഅ്മിനീങ്ങളുടെ ഉപ്പമാരുടെ, രക്ഷിതാക്കളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾക്ക് നീ പരിഹാരം തന്ന് ഞങ്ങളുടെ സദസ്സ്, ഞങ്ങളുടെ ദുആഇന് ഇജാബത്തുള്ള സദസ്സായി നീ സ്വീകരിക്കണേ അല്ലാഹു കബൂലാക്കട്ടെ. അല്ലാഹു കബൂലാക്കട്ടെ. സയ്യിദുനാ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞുമോൻ, ആ പൊന്നാര മകനെ നമുക്ക് സിയാറത്ത് ചെയ്യണോ. ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞുമോൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജനിച്ചപ്പോൾ ആ കുഞ്ഞുമോനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഞ്ഞുമോന്റെ സന്തോഷത്തിൽ, ജനനത്തിന്റെ സന്തോഷത്തിന്റെ പേരിൽ അബൂ റാഫി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സ്വഹാബി വന്നിട്ടാണ്, മുത്തുനബിയെ, നിങ്ങളുടെ ഭാര്യയായ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ പ്രസവിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിച്ചത് മഹാനായ അബൂ റാഫി റളിയല്ലാഹു അൻഹുവാണ്. സന്തോഷം കൊണ്ട് അല്ലാഹുവിന്റെ റസൂല് ഒരു അടിമയായ ഒരാളെ മഹാനായ സയ്യിദുനാ അബൂ റാഫി റളിയല്ലാഹു അൻഹുവിനെ സമ്മാനമായി നൽകുകയുണ്ടായി എന്ന് മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാം. സന്തോഷം കൊണ്ട് ഒരു മോനുണ്ടായി എന്ന വിവരം കിട്ടിയപ്പോ സന്തോഷം കൊണ്ട് ഒരു അടിമയെ സമ്മാനായിട്ട് കൊടുത്തു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം മുത്തു റസൂലുള്ളാഹി തങ്ങളെ സന്തോഷിച്ച പൊന്നുമോനാണ് ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞുമോൻ. ആ കുഞ്ഞുമോൻ ജന്നത്തുൽ ബഖീലുണ്ട്, അവിടെ ചെല്ലണം. അസ്സലാമു അലൈക യാ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് മനസ്സറിഞ്ഞ് സലാം പറയണം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദുനാ ഇബ്രാഹിം എന്ന് പറയുന്ന ആ റളിയല്ലാഹു അൻഹു കുഞ്ഞുമോന്റെ ഖബറിന്റെ മുകളിൽ ഖുബ്ബയുണ്ടായിരുന്നുവെന്ന് മഹാനായ ഇമാം നബവി റളിയല്ലാഹു അൻഹു അവിടത്തെ
തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വദുഫിന ബിൽ ബഖീ, മഹാനായ സയ്യിദുനാ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന കുഞ്ഞുമോനെ അതേ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്തു. വഖബ്റുഹു മശ്ഹൂറുൻ, ആ പൊന്നുമോന്റെ ഖബർ പ്രസിദ്ധമാണ്, അറിയപ്പെട്ട ഖബറാണ്. എന്തേ കാരണമെന്നറിയോ? അലൈഹി ഖുബ്ബ, ആ പൊന്നുമോന്റെ ഖബറിന്റെ മുകളിൽ ഒരു ഖുബ്ബയുണ്ടായിരുന്നു. ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതാ. ആ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ആ ഖബർ ഷരീഫിന്റെ മുകളിൽ ഒരു ഖുബ്ബയുണ്ടായിരുന്നു. ഇമാം നവവി റളിയല്ലാഹു അൻഹു ആ യാഥാർത്ഥ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് മദീനയിൽ ചെന്നിട്ട് സയ്യിദുനാ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്ന ആ കുഞ്ഞുമോന്റെ ഖബറിന്റെ മുകളിലേക്ക് നോക്കിയാൽ അവിടെ ഒരു ഖുബ്ബ കാണാൻ കഴിയൂല, പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പല ആളുകളും പറയാനുണ്ട് ഇങ്ങനെയുള്ള ഖബറുകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ നാടുകളിലൊക്കെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ആ നാടുകളിൽ ഇല്ലാത്ത സിസ്റ്റാണല്ലോ ജന്നത്തുൽ ബഖീൽ ഉള്ളത്. പിന്നെ നിങ്ങൾ എന്തിനാണ് നാടുകളിലെ ഖബറുകളെ കെട്ടിപ്പൊക്കുന്നത് എന്ന് വിവരം കെട്ട ആളുകൾ ചോദിക്കുന്ന ചില ഏർപ്പാടുകളുണ്ട്. അതൊക്കെ ചില പരിഷ്കരണത്തിന്റെ ഭാഗമായി പരിശുദ്ധമായ മക്കയിലെയും മദീനയിലെയും ഒരുപാട് ഖുബ്ബകൾ തച്ചു തകർക്കപ്പെട്ടിട്ടുണ്ട്. സയ്യിദത്തുനാ ഉമ്മ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ മുകളിൽ വലിയ എടുപ്പുകൾ ഉണ്ടായിരുന്നില്ലേ, വലിയ ഖുബ്ബകൾ ഉണ്ടായിരുന്നില്ലേ?